സീലക ഐ പി എസ് ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നു. ബി ജെ പി അധ്യക്ഷൻ കെ സുരേന്ദ്രൻ സീലകയ്ക്ക് പാർട്ടി അംഗത്വം നൽകും. പ്രശാന്ത് കൃഷ്ണയാണ് വിവരങ്ങൾ നൽകാൻ ചേരുന്നത്. പ്രശാന്ത്, അപ്രതീക്ഷിതമായ ഒരു നീക്കമായിരുന്നു അതോ നേരത്തെ തന്നെ ബി ജെ പിയിൽ ചേരണമെന്ന ആലോചനയൊക്കെ ഉണ്ടായിരുന്നോ? എപ്പോഴാണ് ഇനി ഔദ്യോഗികമായി പാർട്ടി നേതൃത്വം മുൻ ഡി ജി പിക്ക് അംഗത്വം നൽകുക? പ്രശാന്ത് കൃഷ്ണ വിശദാംശങ്ങൾ നൽകും. വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് വരുന്നത്. ആദ്യ വനിതാ ഐ പി എസ് ഓഫീസർ ഇപ്പോൾ ബി ജെ പിയിലേക്ക് ചേരുന്നു എന്ന വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ്. കെ സുരേന്ദ്രൻ്റെ മെമ്പർഷിപ്പ് എടുക്കുകയും ചെയ്യും. അങ്ങനെ പ്രശാന്ത്, സെൻകുമാറിന് പിന്നാലെ ഇപ്പോൾ മുൻ ഡി ജി പി എന്ന നിലയിൽ സീലേഖ കൂടി ബി ജെ പിയിലേക്ക് ചേരുകയാണ്. അപ്രതീക്ഷിതമായിരുന്നു അതോ നേരത്തെ തന്നെ എടുത്ത നീക്കങ്ങൾക്ക് ശേഷമാണോ ഇതാ? പ്രതീക്ഷ, കേരളത്തിലെ ആദ്യ വനിതാ ഐ പി എസ് ഉദ്യോഗസ്ഥയായ ശ്രീലേഖ ഐ പി എസ് വൈകിട്ട് 4 മണിക്കാണ് ബി ജെ പിയിൽ ചേരുന്നത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഇവിടെ ശ്രീലേഖ ഐ പി എസിൻ്റെ ഞാനീ നിൽക്കുന്ന വഴുതക്കാടുള്ള ഈശ്വരവിലാസം റോഡിലുള്ള വീട്ടിലെത്തി അവർക്ക് മെമ്പർഷിപ്പ് നൽകും. ഇത് സംബന്ധിച്ച ചർച്ചകൾ നേരത്തെ തന്നെ ബി ജെ പി തലത്തിൽ നടന്നിരുന്നു. കാരണം ജില്ലാതലത്തിലും അതുപോലെ തന്നെ ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിലുമുള്ള സംസ്ഥാന ഭാരവാഹിയായുള്ള ഒരാൾ നേരത്തെയുമായി ശ്രീലേഖ ഐ പി എസുമായി അവർ പാർട്ടിയിലേക്ക് വരുന്നത് സംബന്ധിച്ചുള്ള ചർച്ചകൾ നടത്തിയിരുന്നു. അതിനുശേഷം കഴിഞ്ഞ തവണ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ തിരുവനന്തപുരത്ത് എത്തിയ സമയത്ത് ശ്രീലേഖ ഐ പി എസുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആ സമയത്ത് അപ്പോൾ ആ ഘട്ടത്തിൽ തന്നെ മെമ്പർഷിപ്പ് നൽകുന്ന ഒരു നടപടികൾ ഉണ്ടാകുമായിരുന്നു. പക്ഷേ ചില തിരക്കുകൾ ആ സമയത്ത് 2 ആഴ്ച കാലം നീളുന്ന ചില തിരക്കുകൾ പുസ്തക രചനയുമായി ബന്ധപ്പെട്ട് ചില തിരക്കുകൾ ഉണ്ട് എന്നുള്ള കാര്യം അവർ അറിയിച്ചിരുന്നു. അതിനുശേഷമാണ് ഇന്ന് ഈ തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. കേരളത്തിലെ ആദ്യത്തെ ഐ പി എസ് വനിതാ ഐ പി എസ് ഉദ്യോഗസ്ഥ ബി ജെ പിയിലേക്ക് എത്തുന്നു. മുൻപും ഐ പി എസ് ഉദ്യോഗസ്ഥരും ഐ എ എസ് ഉദ്യോഗസ്ഥരും ബി ജെ പിയിൽ ചേർന്നിട്ടുണ്ട്. നമുക്കറിയാം ജേക്കബ് തോമസ് ഐ പി എസ് ഉദ്യോഗസ്ഥൻ, അദ്ദേഹം ബി ജെ പിയിൽ ചേർന്നു, ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. അതുപോലെ തന്നെ ഐ എ എസ് ഉദ്യോഗസ്ഥർ പലരും ബി ജെ പിയുടെ ഭാഗമായി പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു വനിതാ ഐ പി എസ് ഉദ്യോഗസ്ഥ, ആദ്യത്തെ വനിതാ ഐ പി എസ് ഉദ്യോഗസ്ഥ കേരളത്തിൽ ബി ജെ പിയുടെ ഭാഗമാകുന്നു. അത്തരം ചർച്ചകളിലേക്ക് പോകുന്നൊരു ഘട്ടമല്ല. കാരണം ആദ്യ മെമ്പർഷിപ്പ് എടുക്കുന്നു, അതിനുശേഷം രാഷ്ട്രീയ പ്രവർത്തനത്തിൽ സജീവ രാഷ്ട്രീയ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടാണോ പ്രവർത്തിക്കാൻ ശ്രീലേഖ ഐ പി എസ് ഉദ്ദേശിക്കുന്നത്, അതോ ബി ജെ പി സംസ്ഥാന നേതൃത്വം മാത്രമല്ല ദേശീയ നേതൃത്വവുമായി ആലോചിച്ച് അവർക്ക് ശ്രീലേഖ ഐ പി എസിനെ ഏത് രീതിയിലാണ് പാർട്ടിയിൽ അവരുടെ സേവനത്തെ പ്രയോജനപ്പെടുത്തുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ വരുന്ന ചർച്ചകളിൽ നടക്കാനിരിക്കുന്ന കാര്യമാണ്. എന്തായാലും ഏറ്റവും പ്രധാനം ഈ എ ഡി ജി പിയുമായി ബന്ധപ്പെട്ട, എ ഡി ജി പി ആർ എസ് എസ് കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം ചർച്ച ചെയ്യപ്പെടുന്ന അവസരത്തിൽ ഐ പി എസ് റാങ്കിൽ നിന്ന ഒരു ഉദ്യോഗസ്ഥ അവർ ബി ജെ പിയിലേക്ക് വരുന്നു എന്ന രാഷ്ട്രീയ പ്രാധാന്യവും രാഷ്ട്രീയ ചർച്ചകൾക്കും വഴിവെക്കുന്ന ഒരു മെമ്പർഷിപ്പ്, ഒരു അംഗത്വം എടുക്കൽ തന്നെയാകും ഇന്ന് നടക്കുന്നത്. വൈകിട്ട് 4 മണിക്ക് ശേഷം കെ സുരേന്ദ്രൻ ഇവിടെ എത്തി ശ്രീലേഖ ഐ പി എസിന് അംഗത്വം നൽകും. അത്തരത്തിലൊരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. ഇത് സംബന്ധിച്ച ചർച്ചകൾ നേരത്തെ തന്നെ തുടങ്ങിയതാണ്. മെമ്പർഷിപ്പ് ക്യാമ്പയിൻ്റെ ഭാഗമായി പല പ്രമുഖരെയും, അത് പല ഉദ്യോഗസ്ഥ തലത്തിൽ പ്രവർത്തിച്ചിട്ടുള്ള രാഷ്ട്രീയ സാമൂഹിക സാമുദായിക രംഗത്ത് പ്രവർത്തിച്ചിട്ടുള്ളവരെല്ലാം ബി ജെ പി അംഗത്വം എടുപ്പിക്കുന്നുണ്ട്. പക്ഷേ ശ്രീലേഖ ഐ പി എസിൻ്റെ ശരി, പ്രശാന്ത്, എന്തായാലും ഒരുപാട് ചർച്ചകൾക്കും ഒക്കെ തന്നെ വഴിവെക്കാവുന്ന ഒരു തീരുമാനമാണ്. മുൻ ഐ പി എസ് ഉദ്യോഗസ്ഥ, മുൻ ഡി ജി പി ശ്രീലേഖ ഐ പി എസ് കൂടി ബി ജെ പിയിലേക്ക് ചേരുകയാണ്. ഔദ്യോഗികമായി അല്പസമയത്തിനകം തന്നെ അംഗത്വം സ്വീകരിക്കുമെന്നാണ് അറിയുന്നത്.